നമസ്കാരം, സ്മോൾ ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കിടിലൻ പ്രോഡക്റ്റിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും എല്ലാ കാറ്റഗറി പെടുന്ന ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന, അവർക്ക് അത്യാവശ്യമുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കുക. കാരണം ഒരു സ്റ്റുഡന്റിന് ഇല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു ഗവൺമെന്റ് എംപ്ലോയി ഇല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് എംപ്ലോയി വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്, ഒരു PG അക്കോമഡേഷൻ ആണുള്ളത്, ഇല്ലെങ്കിൽ ഒരു ഹോസ്റ്റലിലാണ്, ഇല്ലെങ്കിൽ ഒരു റെന്റഡ് റൂമിലാണ്, ചെറിയൊരു റൂമിലാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല രീതിയിൽ ഉപകരിക്കുന്ന ഒരു പ്രൊഡക്റ്റ്. പിന്നെ ഒരു ഫ്രീക്വന്റ് ട്രാവലർ ആയിട്ടുള്ളവർക്ക്, അതായത് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നവർക്ക്, കുറെ അധികം കാറ്റഗറിയിലുള്ള ഒഫീഷ്യൽസ് ഉണ്ട്, അവർക്ക് സഞ്ചാരമായിരിക്കും ഏറ്റവും കൂടുതൽ വരുന്നത്. അങ്ങനെയുള്ളവർക്ക്, കാരണം ഇവിടുന്ന് ഒരിടത്ത് പോയി അവിടുന്ന് വേറൊരിടത്ത് പോയി അവിടെ ഒരു ദിവസം തങ്ങി 2 ദിവസം തങ്ങി അങ്ങനെയുള്ള ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ്. പിന്നെ ഗ്രാമങ്ങളിൽ നിന്ന് മെട്രോ സിറ്റികളിലോട്ട് കുടിയേറി വളരെ ചെറിയ അപ്പാർട്ട്മെന്റുകൾ ഇല്ലെങ്കിൽ ചെറിയ വീടുകൾ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരുന്ന ആളുകൾ, അധികം സ്പേസ് ഇല്ലാത്ത വീടുകൾ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരുന്ന ആളുകൾ, അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റ്. അങ്ങനെയുള്ള ഒരു വലിയ കാറ്റഗറിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചെറിയ പ്രോഡക്റ്റ് ആണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഓൾറെഡി നിങ്ങൾ തംബ്നെയിലിൽ അതിന്റെ പടം കണ്ടു കഴിഞ്ഞു. അതാണ് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കും. ഏകദേശം 2-2.5 കിലോയാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. നമുക്കൊരു കോളേജ് ബാഗിൽ അല്ലെങ്കിൽ സ്കൂൾ ബാഗിൽ പോലും അത് ഇട്ടുകൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും, നമ്മളുടെ അത്യാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഓൾറെഡി വാഷിംഗ് മെഷീൻ ഉള്ളവരുടെ അവസ്ഥ, അവർക്ക് വാഷിംഗ് മെഷീനിൽ നമുക്കൊരു ഫുൾ ലോഡ് ഉണ്ടെങ്കിലേ നനയ്ക്കാൻ പറ്റത്തുള്ളൂ. അതിന് എന്തുമാത്രം കറണ്ട് ചിലവാകും, എത്ര മണിക്കൂർ ആണ് എടുക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതിന് പകരം വളരെ കുറഞ്ഞ മിനിറ്റുകൾക്കുള്ളിൽ, വളരെ കുറഞ്ഞ വൈദ്യുതി ചെലവിൽ, വളരെ കുറഞ്ഞ വാട്ടർ കൺസംഷനിൽ നനച്ചെടുക്കാം, നല്ല രീതിയിൽ നനച്ചെടുക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ് പോർട്ടബിൾ വാഷിംഗ് മെഷീൻ. ഇത് നമ്മുടെ മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് തന്നെയാണ്, ചൈനീസ് അല്ല. അതുകൊണ്ട് അവിശ്വസിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നനയ്ക്കുമ്പോൾ നമുക്കൊരു പ്രത്യേകതയുണ്ട്. കളർ പോകുന്ന തുണികൾ നമ്മൾ ഒരുമിച്ചിട്ട് നനയ്ക്കാറില്ല. രണ്ടാമത്തെ കാര്യം, നമ്മൾ മെയിൻലി ഏതാണ്ടൊക്കെ എല്ലാവരും മറ്റുള്ള തുണികളുടെ കൂടെ അണ്ടർ ഗാർമെന്റ്സ് ഇട്ട് നനയ്ക്കാറില്ല. അതൊക്കെ വേറെ ഇട്ട് നനയ്ക്കുന്നത് അല്ലെങ്കിൽ കൈകൊണ്ട് നനച്ചെടുക്കുന്നതാണ് മിക്കവർക്കും ഇഷ്ടം. അങ്ങനെയുള്ള സാധനങ്ങൾ നനച്ചെടുക്കാൻ പറ്റും ഈ മെഷീൻ കൊണ്ട്. വാഷിംഗ് മെഷീൻ നിങ്ങൾക്ക് ഉണ്ടായിക്കോട്ടെ, പക്ഷെ ഇത് നനച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഇതിനകത്ത് നനയ്ക്കുന്നതിനൊരു ലെവലുണ്ട്, ഒരു എന്താ പറയുന്ന ഒരു ലിമിറ്റേഷൻ ഉണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ അതിനു മുമ്പ് ഈ മെഷീൻ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ തുണി നനച്ചെടുക്കുന്നത് അല്ലെങ്കിൽ അലക്കിയെടുക്കുന്നത് എന്നൊരു ചെറിയ വീഡിയോ കണ്ടു നോക്കാം. മെഷീന്റെ പ്രവർത്തനം നിങ്ങൾ കണ്ടു, എത്ര സിമ്പിൾ ആണല്ലേ. വളരെ സിമ്പിൾ ആയിട്ട് വളരെ പെട്ടെന്ന് അലക്കിയെടുക്കാവുന്ന ഒരു മെഷീനാണിത്. അതിനകത്ത് അധികം സ്ട്രെയിൻ ഇല്ല. നമുക്കൊരു ബക്കറ്റ് വേണം എന്നുള്ളത് മാത്രമാണ്. വെള്ളത്തിന്റെ അവൈലബിലിറ്റി ഉണ്ടായിരിക്കണം, ഡിറ്റർജന്റ് പൗഡറിന്റെ അവൈലബിലിറ്റി ഉണ്ടായിരിക്കണം. ദാറ്റ്സ് ഓൾ. നമുക്കൊരു ജീൻസും ഒരു ടീഷർട്ടും അല്ലെങ്കിൽ ഒരു ഷർട്ടും, നമ്മൾ ഒരു പെയർ ഡ്രസ്സ്, അത്യാവശ്യം നാളത്തേക്ക് വേണ്ട ഒരു പെയർ ഡ്രസ്സ് അലക്കിയെടുക്കണമെങ്കിൽ വെറും 5 തൊട്ട് 6 മിനിറ്റും വരെ മതി. അത് കൂടാതെ വെള്ളത്തിന്റെ കൺസപ്ഷൻ നിങ്ങൾ കണ്ടു കഴിഞ്ഞു, വളരെ കുറച്ച് മതി. അപ്പോൾ അതിന്റെ ഒരു പ്ലസ് പോയിന്റ്സ് പറഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതൊരു പോർട്ടബിൾ മെഷീനാണ്, വളരെ ചെറിയ മെഷീനാണ്. അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ മാനുവൽ ഉണ്ട്, മാനുവൽ പ്രകാരം തന്നെ ഉപയോഗിക്കുക. ഒന്ന്, ആദ്യമായിട്ട് ബക്കറ്റിലോട്ട് ഇറക്കി വെക്കുമ്പോഴത്തേക്കും ആ ബക്കറ്റിൽ കൊടുത്തിരിക്കുന്ന ഇറക്കി വെക്കുന്ന ഭാഗത്തെ ഹാൻഡിൽ ലോക്ക് ഉണ്ട്, ലോക്ക് ചെയ്യണം. വീഡിയോയിൽ അത് ലോക്ക് ചെയ്യാതെയാണ് കാണിച്ചിരിക്കുന്നത്. ലോക്ക് ചെയ്താൽ പിന്നെ അത് ഷെയ്ക്ക് ആവില്ല. രണ്ട്,
മാനുവലിൽ എങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ മാത്രം തുണി അലക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ മെഷീൻ ഓവർ ഹീറ്റ് ആകുമ്പോൾ ഇടയ്ക്ക് വെച്ച് നിന്ന് പോകും. മെഷീൻ കേടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഓവർ ഹീറ്റ് ആയി നിന്ന് പോയി കഴിഞ്ഞാൽ സാധാരണ മിക്സി ഒക്കെ ചെയ്യുന്ന പോലെ തന്നെ ഒരു 10-15 മിനിറ്റ് അതൊന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം, നമ്മൾ സ്വിച്ചിന്റെ ഭാഗത്ത് പ്ലാസ്റ്റിക് കൊണ്ട് കവർ ചെയ്തിരിക്കുകയാണ്, അവിടെ എങ്ങും തൊട്ടാൽ കറണ്ട് അടിക്കില്ല, അത് പേടിക്കേണ്ട കാര്യമില്ല. നാലാമത്തെ കാര്യം, ആദ്യം സോപ്പ് പൊടി ഉപയോഗിച്ച് നമ്മൾ അലക്കുക. അതിനുശേഷം ആ സോപ്പ് പൊടിയിൽ നിന്ന് മാറ്റിയിട്ട് ആ വെള്ളം കളഞ്ഞതിന് ശേഷം ഫ്രഷ് വാട്ടർ എടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് സ്പിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വളരെ വൃത്തിയായിട്ട് ഒരു തരി പോലും സോപ്പ് പൊടിയുടെ അംശമില്ലാതെ നമുക്ക് നമ്മളുടെ തുണികൾ വൃത്തിയായി അലക്കിയെടുക്കാൻ പറ്റും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ ബക്കറ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വാട്ടർ ഒത്തിരി പുറത്തോട്ട് വരുന്നതായിട്ട് കാണാം. നമുക്കൊരു വലിയ ബക്കറ്റ്, ഒരു 30-40 ലിറ്ററിന്റെ ഒരു ബക്കറ്റ് തന്നെ ആയിരിക്കും ഇതിന് ഉത്തമം. അതിനകത്ത് മെഷീനകത്ത് വാട്ടർ ലെവൽ എന്ന് എഴുതിയിട്ടുണ്ട്. ആ വാട്ടർ ലെവൽ വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിനകത്ത് നിങ്ങൾക്ക് കൈകൊണ്ട്, വീഡിയോക്കകത്ത് കണ്ടു, കൈകൊണ്ട് മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ തന്നെ കൈയിട്ട് തുണി എടുക്കുന്നു. ഷോക്ക് പ്രൂഫ് ആണ്, കറണ്ട് അടിക്കില്ല, 100% ഉറപ്പാണ് കമ്പനികൾ തരുന്നത്. 1 ഇയർ വാറണ്ടിയുള്ള മെഷീനാണ് ഇത്. അതുകൂടാതെ തന്നെ ആമസോൺ പോലുള്ള പ്ലാറ്റ്ഫോമിൽ ഇത് പർച്ചേസ് ചെയ്യുമ്പോൾ 10 ഡേയ്സ് റിട്ടേണബിൾ ആണ്. അതായത് 10 ദിവസത്തിനുള്ളിൽ നമുക്ക് ഇത് വർക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് നമുക്ക് ഇഷ്ടപ്പെടുന്നില്ല, കൊള്ളത്തില്ല എന്ന് തോന്നുകയാണെങ്കിൽ തിരിച്ചു കൊടുക്കാൻ പറ്റും. ഈ മെഷീനും ചെറിയ നെഗറ്റീവ് വശങ്ങളൊക്കെ ഉണ്ട്, അതുകൂടെ ഒന്ന് പറഞ്ഞേക്കാം. ഒന്ന്, ബക്കറ്റിൽ ഇത് മെഷീൻ ഇട്ട് പ്രവർത്തിക്കുമ്പോൾ വെള്ളം തെറിക്കുന്ന ചാൻസ് അല്ല, വെള്ളം തെറിക്കും. പിന്നെ ഓവർലോഡ് ആക്കി കഴിഞ്ഞാൽ ഓവർ ഹീറ്റ് ആകും. ഞാൻ ഓൾറെഡി അതിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ മെഷീൻ ഇട്ടു, വെള്ളം ഒഴിച്ചു, പൗഡർ ഇട്ടു, നമ്മൾ തുണികൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് മെഷീൻ നല്ല സ്പീഡിലായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇടയ്ക്കെങ്ങാനും സ്പീഡ് കുറയുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ കൈയിട്ട് അതിൽ നിന്ന് ഒരു തുണി എടുത്ത് മാറ്റുക. കാരണം മെഷീൻ ഓവർലോഡാണ്. നമ്മൾ വിചാരിച്ചു ഓവർലോഡ് അല്ലെന്ന്, പക്ഷേ ഓവർലോഡാണ്. ഒരു തുണി ഇങ്ങെടുത്ത് മാറ്റി കഴിയുമ്പോൾ വീണ്ടും മെഷീൻ പഴയപടി പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടു കഴിഞ്ഞു. തുണി അലക്കാനാണ് ഈ മെഷീൻ ഉപയോഗിക്കുന്നത്, നമുക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി കഴിഞ്ഞു. ഇനി ഒരു പ്രത്യേക കാര്യം കൂടി ഇതിന്റെ കൂടെ പറയാനുണ്ട്. ആരും പറയാത്ത കാര്യമാണ്. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ മെഷീൻ നമ്മൾ തുണി അലക്കാൻ ഉപയോഗിക്കുന്നില്ല, പകരം നമ്മൾ ഹോട്ടൽ ഇൻഡസ്ട്രിയിൽ ഉപയോഗിക്കുകയാണ്, ഇല്ലെ ബേക്കറിയിൽ ഉപയോഗിക്കുകയാണ്, ഇല്ലെങ്കിൽ നമ്മുടെ ചായക്കടയിൽ ഉപയോഗിക്കുകയാണ്. നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്തിനൊക്കെ എന്ന് പറയാം. നമുക്ക് ഇതുകൊണ്ട് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാം, നമുക്ക് ഇതുകൊണ്ട് ലസ്സി ഉണ്ടാക്കാം, നമുക്ക് ഇതുകൊണ്ട് സർബത്ത് ഉണ്ടാക്കാം. ബൾക്കായിട്ട് ഉണ്ടാക്കേണ്ടി വരുമ്പോൾ ഈ മെഷീൻ കൃത്യമായിട്ട് ഉപയോഗിക്കാം. കാരണം ഇതിന്റെ പണിയും സ്പിൻ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ആ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ മെഷീന്റെ വില എങ്ങനെയാണ്? നമുക്കിപ്പോ സിംഗിൾ പീസ് മേടിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ സിംഗിൾ പീസ് മേടിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വില എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഞാൻ ഇത് പറഞ്ഞത് സാധാരണക്കാർക്ക് ഇത് ആവശ്യമുണ്ടെങ്കിൽ മേടിക്കാം, അതുകൂടാതെ ഒരു ബിസിനസ് അവസരമായിട്ടാണ് പറഞ്ഞത്. ഇതെങ്ങനെ ബിസിനസ് ആക്കി തീർക്കാം എന്നുള്ളത് നമുക്ക് മുമ്പോട്ട് കാണാവുന്നതാണ്. വാഷിംഗ് മെഷീന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ആമസോണിലാണ് വന്നിരിക്കുന്നത്. ഇത് പോർട്ടബിൾ പ്ലാസ്റ്റിക് വാഷിംഗ് മെഷീൻ. ഇത് 3499 രൂപയാണ് വില. 2311 രൂപയാണ് അവർ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഇത് മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്, ചൈനീസ് അല്ല എന്നുള്ളത് വേറൊരു പ്രത്യേകതയാണ്. എങ്കിൽ പോലും നമ്മൾ ഐറ്റം വളരെ നല്ല രീതിയിൽ ചെക്ക് ചെയ്തതിനു ശേഷം മാത്രമേ വാങ്ങിക്കാവുള്ളൂ. 2 കിലോ 300 ഗ്രാം നമുക്കൊരു ബാഗിൽ ക്യാരി ചെയ്തുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. ഇവിടെ കാണിച്ചിരിക്കുന്നത് നെഗറ്റീവ് കമന്റ്സും പോസിറ്റീവ് കമന്റ്സും ഉണ്ട്. ഞാനിവിടെ പോസിറ്റീവ് കമന്റ് ആണ് എടുത്ത് കാണിക്കുന്നത്. ദിസ് പ്രോഡക്റ്റ് ഈസ് റിയലി യൂസ്ഫുൾ, ബട്ട് ബിഫോർ വാഷിംഗ് ക്ലോത്ത് സോക്ക് ദം അറ്റ്ലീസ്റ്റ് 2-3 hours ഫോർ ബെറ്റർ റിസൾട്ട്. യൂസ് ബക്കറ്റ് അപ് ടു 20-35 liters കപ്പാസിറ്റി. ഞാൻ ആ പറഞ്ഞ കാര്യം തന്നെയാണ്. ഐ ആം ഹാപ്പി വിത്ത് ഇറ്റ്. അപ്പൊ ഇത് വേറൊരു മെഷീനാണ്. പോർട്ടബിൾ വാഷ് ഹാൻഡി ബക്കറ്റ് വാഷിംഗ് മെഷീൻ ഡിസൈൻ ഫോർ 5 years ഡ്യൂറബിലിറ്റി വിത്ത് വാലിഡ് 1 year വാറണ്ടി. 1 വർഷത്തെ ഗ്യാരണ്ടി എല്ലാവരും ഇതിനകത്ത് തരുന്നുണ്ട്. ഇതാണ് മെഷീന്. മെയ്ഡ് ഇൻ ഇന്ത്യ ആണ്. ഇതിനകത്ത് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, എല്ലാം ഒന്ന് വായിച്ചു നോക്കണം. വുമൺസ് ഹെൽപ്പർ, വൺ ഓഫ് ദ ബെസ്റ്റ് പ്രോഡക്റ്റ് വിച്ച് ഐ ഹാവ് റിസീവ്ഡ് ഫ്രം ആമസോൺ. ഇതെല്ലാം ഒന്ന് വായിച്ചു നോക്കുക. ഇതിനകത്ത് നെഗറ്റീവും പോസിറ്റീവ് കമന്റുകളുണ്ട്. വെരി യൂസ്ഫുൾ ഫോർ സ്മോൾ ഹോംസ്. ഈ ഒരു മെഷീന്റെ വില വരുന്നത് 2298 രൂപയാണ്. ഇത് ഇന്ത്യ മാർട്ട് പോലുള്ള സൈറ്റുകളിൽ നമുക്ക് ബൾക്കായിട്ട് കിട്ടും. പക്ഷെ ഇവിടെ വരുമ്പോൾ 10 പീസ് 20 പീസ് ഒരുമിച്ച് വാങ്ങിക്കേണ്ടി വരും. മറ്റേത് സിംഗിൾ പീസ് മാത്രമേ കിട്ടത്തുള്ളൂ, ആ വിലക്കേ കിട്ടത്തുള്ളൂ. ഇത് പ്ലാസ്റ്റിക് ഹാൻഡി വാഷിംഗ് മെഷീൻ 850 രൂപ. 950 രൂപ. 10 പീസ് വാങ്ങിക്കണം എന്നാണ് അവർ പറയുന്നത്.
ഇങ്ങനെയുള്ള ഈ ലിങ്ക് ഇവിടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അതിൽ നിന്ന് ഒരു മെഷീൻ ഞാൻ എടുത്ത് കാണിക്കുകയാണ്. സൂര്യ മാജിക് ഹാൻഡി വാഷിംഗ് മെഷീൻ 850 രൂപ പെർ പീസ്. ഇത് 220 വോൾട്ടാണ്. 2.25 അതായത് 2.25 കിലോ കപ്പാസിറ്റി ആണ് ഇതിന്റെ ഉള്ളത്. വെയിറ്റ് 200 വരുന്നുണ്ട്. 350 വാട്ടാണ്. യെല്ലോ ബ്ലൂ കളറിൽ വരുന്നുണ്ട്. ഇവിടെ A1 ട്രേഡേഴ്സ്, കൃഷ്ണനഗർ, ഡൽഹിയാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ നമ്പർ കിട്ടും. നിങ്ങൾക്ക് അവരുമായിട്ട് സംസാരിക്കാവുന്നതാണ്. ഇവിടെ അല്ലാതെ തന്നെ 1400 രൂപ 800 രൂപയുടെ ഒക്കെ മെഷീൻ ഈ ലിങ്കിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ബൾക്കായിട്ട് വാങ്ങിക്കേണ്ടവരാണെങ്കിൽ നിങ്ങൾ ഈ ലിങ്കിൽ പോയിട്ട് അവരുമായിട്ട് സംസാരിച്ചിട്ട് ഇത് ചെയ്യുക. ഈ മെഷീൻ ഇവിടെ 28 പീസ് മിനിമം വാങ്ങിക്കണം എന്നാണ് അവർ പറയുന്നത്. ഇതിന് ഈ റേറ്റ് കൂടാതെ ഇതിന്റെ ടാക്സും കാര്യങ്ങളും ഒക്കെ വരും. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പൊ അവരുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. നമ്മൾ ഇപ്പം വീഡിയോ കണ്ടു. അത് കൂടാതെ തന്നെ ഇതിന്റെ വിലയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ബൾക്കായിട്ട് എങ്ങനെ കിട്ടും, എവിടെ കിട്ടും എന്ന് കണ്ടു കഴിഞ്ഞു. തീർച്ചയായിട്ടും ഈ മെഷീൻ, ഇതുപോലുള്ള മെഷീൻ വാങ്ങിക്കുമ്പോൾ ഒത്തിരി അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാ പ്രിക്കോഷനും എടുത്ത് മാത്രമേ ഇങ്ങനെ ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങാവുള്ളൂ. അപ്പോൾ ഇതിന്റെ ലാഭം എങ്ങനെയായിരിക്കും? ഞാൻ ഓൾറെഡി കമ്പനിയിൽ കാണിച്ചിരിക്കുന്ന 1.5 ലക്ഷം രൂപ മാസം ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ് എന്നാണ്. അതെങ്ങനെയാണെന്ന് ഇവിടെ പ്രൂവ് ചെയ്ത് കാണിക്കാം. നമുക്ക് ടാക്സ് സഹിതം ഏകദേശം 1300 രൂപയ്ക്കായിരിക്കും നമുക്ക് മെഷീൻ നമ്മളുടെ കയ്യിലെത്തുക, ഇൻക്ലൂഡിംഗ് ട്രാൻസ്പോർട്ടേഷൻ. ഈ 1300 രൂപയ്ക്ക് നമ്മളുടെ എത്തുന്ന സാധനം നമുക്ക് ഒരു 2000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റിയാൽ 700 രൂപയായിരിക്കും നമ്മളുടെ നെറ്റ് പ്രോഫിറ്റ് വരുന്നത്. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഒഴിവാക്കി കഴിഞ്ഞാലും 600 രൂപ പെർ പീസ് നമുക്ക് പ്രോഫിറ്റ് കിട്ടും. ഈ മാർക്കറ്റിംഗ്, ഡയറക്റ്റ് മാർക്കറ്റിംഗ് ചെയ്യുന്ന കമ്പനികൾക്കൊക്കെ വളരെ വലിയ അടിപൊളി പ്രോഡക്റ്റ് ആണിത്. കാരണം ഇന്ത്യൻ പ്രോഡക്റ്റ് ആണ്, വിശ്വസിച്ച് കൊടുക്കാം. സർവീസും കാര്യങ്ങളും ഒക്കെ കമ്പനി പ്രൊവൈഡ് ചെയ്യും. അതൊക്കെ നിങ്ങൾ എഴുതി വാങ്ങിച്ചു കൊള്ളണം. അപ്പോൾ 600 രൂപ പെർ പീസ് നമുക്ക് കിട്ടുകയാണെങ്കിൽ, നമുക്ക് ഒരു ദിവസം 10 പീസ് വിൽക്കാൻ പറ്റുകയാണെങ്കിൽ 6000 രൂപയായിരിക്കും നമ്മളുടെ പെർ ഡേ പ്രോഫിറ്റ്. അങ്ങനെയാണെങ്കിൽ 25 ദിവസം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ 1.5 ലക്ഷം രൂപയായിരിക്കും നമ്മളുടെ ഇൻകം. കൂടാതെ ഇത് ഓൺലൈനിൽ വിൽക്കാൻ പറ്റും. ഓൺലൈനിൽ 3000, 3500 രൂപ വരെ വിൽക്കുന്ന സൈറ്റുകളുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, ഇവിടെ എല്ലാം നമുക്ക് രജിസ്റ്റർ ചെയ്ത് വിൽക്കാൻ പറ്റും. അതിന് അങ്ങനെ വിൽക്കുമ്പോൾ നമുക്ക് GST മസ്റ്റായിട്ട് നമ്മൾ എടുത്തിരിക്കണം. അപ്പോൾ ഞാൻ 1.5 ലക്ഷം രൂപ മാസം ഉണ്ടാക്കാമെന്ന് ഇവിടെ പറഞ്ഞെങ്കിൽ ആദ്യം വരുന്ന ചോദ്യം ഇതാണ്: ചേട്ടൻ ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കും. അത് വിട്. രണ്ടാമത്തെ കാര്യം, ഇതൊക്കെ യൂട്യൂബിൽ ഇരുന്ന് പറയാൻ വളരെ എളുപ്പമാണ്, പക്ഷെ നടക്കുന്ന കാര്യം അല്ല എന്ന് പറയും. ഞാൻ ഇവിടെ പ്രൂവ് ചെയ്ത് കാണിക്കാം നടക്കുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം നിങ്ങൾ ഒരാള് ഇതിനു വേണ്ടി ഞാൻ ബിസിനസ് ചെയ്യാണ്, ഞാൻ ഇൻവെസ്റ്റ് ചെയ്യാണ്, ഞാൻ മെറ്റീരിയൽ വാങ്ങിക്കൊണ്ടുവരും, ഞാൻ മെറ്റീരിയൽ വിൽക്കും, നടക്കുന്ന കാര്യമല്ല. ഒരു കാര്യം ചെയ്യും, നേരെ തിരിച്ചു ചിന്തിക്കുക. 2 പേർക്ക് എംപ്ലോയ്മെന്റ് കൊടുക്കുക, അവർക്ക് 20,000 രൂപ വെച്ച് ശമ്പളം കൊടുക്കുക, 40,000 രൂപ ശമ്പളം. അപ്പം അവരുടെ ഒരു ദിവസത്തെ ടാർഗറ്റ് 5 മെഷീൻ ആയിരിക്കണം. 25 × 5 125. 125 മെഷീൻ വിൽക്കുമ്പോഴായിരിക്കും അവർക്ക് 20,000 രൂപ ശമ്പളം കിട്ടുന്നത്. 2 പേര് വിറ്റ് കഴിയുമ്പോൾ 250 മെഷീനായി. പിന്നെ നമുക്ക് വാട്സപ്പ് ഉപയോഗിക്കാം, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാം, ട്വിറ്റർ ഉപയോഗിക്കാം, ഫേസ്ബുക്ക് പേജുകൾ ഉപയോഗിക്കാം. ഏതെല്ലാം മാർഗത്തിലൂടെ ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. നമുക്ക് അല്പം സമൂഹത്തിൽ റെപ്യൂട്ടേഷൻ ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാണ്. അധികം സ്ട്രെയിൻ ഇല്ലാതെ, അധികം പ്രശ്നമില്ലാതെ. ഇതിനകത്ത് നമ്മൾ ബൾക്കായിട്ട് വാങ്ങിക്കുമ്പോഴത്തേക്ക് ഒരു മെഷീൻ കിട്ടത്തില്ല. ഒരു 10 to 20, 30 മെഷീനെങ്കിലും നമുക്ക് അറ്റ് എ ടൈം വാങ്ങിക്കേണ്ടി വരും. ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ് നമുക്ക് ആദ്യമായിട്ട് വരുന്നത്. മെഷീൻ ഇറങ്ങി പോകുന്നതനുസരിച്ച് നമുക്ക് പുതിയ മെഷീനുകൾ വാങ്ങിച്ചുകൊണ്ടിരിക്കാം. ഇങ്ങനെ ചെയ്യാം. ഇനിയിപ്പോ നമ്മൾ വിചാരിക്കുകയാണ് 125 മെഷീൻ ആ വ്യക്തിക്ക്, 20,000 രൂപ ശമ്പളം കൊടുക്കുന്ന വ്യക്തിക്ക് വിൽക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുക. അദ്ദേഹം ഒരു 100 മെഷീനെ വിൽക്കുന്നുള്ളൂ, രണ്ടാമത്തെ ആൾ 100 മെഷീനെ വിൽക്കുന്നുള്ളൂ. അപ്പൊ 200 മെഷീനാണ് ടോട്ടലി വിൽക്കപ്പെടുന്നത്. നമുക്ക് ഒരു മെഷീന് കിട്ടുന്ന 600 രൂപ പ്രോഫിറ്റ് ആണ്. ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 600 × 200 1,20,000 രൂപ. 40,000 രൂപ അവരുടെ ശമ്പളം. അതിനകത്തൊന്നും വെട്ടിക്കുറയ്ക്കൊന്നും വേണ്ട. കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് 80,000 രൂപ പെർ മന്ത് ഉണ്ടാക്കാൻ പറ്റും. ഇത് 2 പേരെ വെച്ച് നല്ല രീതിയിൽ ഓടുന്നുണ്ടെങ്കിൽ 4 പേരാക്കാൻ നമുക്ക് എന്താ ബുദ്ധിമുട്ട്? അപ്പോൾ ഈ ബിസിനസ് നടക്കുമെന്ന് ഉറപ്പാക്കാമല്ലോ. വളരെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ബിസിനസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു സംഭവം എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഞാൻ തന്നെ ആയിരിക്കും പറയുന്നത്. അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ എന്റെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ബെൽ ബട്ടൺ അമർത്തുക. ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോകളാണ് ഇടുന്നത്. അത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.